ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇസ്കോൻ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം ലെവൽ 2 വന്നു നമ്മള്. ഇന്ന് നമുക്ക് 2ാം അധ്യായം നമ്മൾക്ക് സമാപിക്കും എന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 46 ശ്ലോകം വരെ കണ്ടു അല്ലേ? ഇനി 47ാമത്തെ ശ്ലോകമാണ് നമ്മൾക്ക് കാണേണ്ടത്. അത് പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ആരോ വായിക്കണത്? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭൂ മാ തേ സംഗോസ്ത കർമ്മണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വന്തം നിയതകർമ്മം നിർവഹിക്കാൻ മാത്രമാണ് നമുക്കൊക്കെ അധികാരമുള്ളൂ. കർമ്മഫലങ്ങളില് യാതൊരു അധികാരവും ഇല്ല എന്നാണ് ഭഗവാൻ പറയണത്. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു നമ്മളല്ല, നമ്മളാണെന്ന് കരുതണ്ട, അത് തെറ്റാ. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാനോ അതൊട്ട് പാടില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പൊ കർത്തവ്യമൊക്കെ നമ്മൾ അനുഷ്ഠിക്കണം. അത് എൻ്റെ ഡ്യൂട്ടിയാണ്, എൻ്റെ കർത്തവ്യമാണ് എന്നുള്ള ഭാവത്തിൽ നമ്മൾ ചെയ്യുക. കർമ്മഫലമൊന്നും ആഗ്രഹിക്കരുത്, അതിൽ നമുക്ക് അധികാരമില്ല. നമ്മളല്ല അതിനൊന്നും ഹേതുവായിട്ടുള്ളത് എന്നറിയണം. അപ്പൊ 3 വിഷയങ്ങൾ ഇവിടെ പ്രതിപാദിക്കേണ്ട: വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്നൊഴിയല്. വിധിക്കപ്പെട്ട കർമ്മം, ഓക്യുപേഷണൽ ഡ്യൂട്ടീസ്, സ്വധർമ്മം എന്നൊക്കെ പറയും. അത് നമ്മളെല്ലാവരും ചെയ്തേ മതിയാവൂ. ഇപ്പോൾ സ്വേച്ഛാനുസൃതമായിട്ട് ഇഷ്ടത്തിനനുസരിച്ച് കാമനകളോടെ കർമ്മം ചെയ്യണതിനെ പറ്റി പറയുന്നുണ്ട്. അത് അരുത് അല്ലേ? ഫലം കാക്ഷിക്കരുത്. കർമ്മത്തിൽ നിന്ന് ഒഴിയാനും പാടില്ല. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. ഫലമുദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധനഹേതുവായി തീരും. അതുകൊണ്ട് അത് മംഗളകരമല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവം നിർവഹിക്കപ്പെട്ടാൽ അത് മുക്തിമാർഗത്തിലേക്ക് ഒരാളെ എത്തിക്കും. അപ്പൊ നമ്മൾ വിധിക്കപ്പെട്ട കർമ്മങ്ങള് ആസക്തി കൂടാതെ നിർവഹിക്കണം. അതാണ് ശ്രേയസിന് വഴി. 48ാമത്തെ ശ്ലോകം വായിക്കൂ. ഹരേ കൃഷ്ണ. യോഗസ്ഥഃ കുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യോഃ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. ഹരേ കൃഷ്ണ. നല്ല ട്യൂണിലൊക്കെ ചൊല്ലിലോ അല്ലയോ അർജുന? ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക.
ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. എന്താ യോഗം? ജയമാണോ പരാജയമാണോ സുഖമാണോ ദുഃഖമാണോ ഇതൊന്നും നോക്കാതെ അതിനോടൊക്കെ ഉള്ള മമത വെടിഞ്ഞിട്ട് സമചിത്തനായിട്ട് നീ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കൂ അർജുന എന്ന്. അങ്ങനെയുള്ള ആ സമചിത്തത അത് തന്നെയാണ് യോഗം എന്ന് പറയുന്നത് എന്ന് പറയാണ്. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. അപ്പോ ഇന്ദ്രിയങ്ങളെ ഒക്കെ നിയന്ത്രിക്കണം അല്ലെ. എപ്പോഴും ഓരോന്നിൽ ചെന്ന് ഓരോ വിഷയങ്ങളിൽ ചെന്നിട്ട് ചാടും ഇന്ദ്രിയങ്ങൾ അല്ലെ, അവിടേക്ക് നയിക്കും നമ്മളെ. അപ്പൊ അങ്ങനെ അസ്വസ്ഥങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ ഒക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സ് ഭഗവാനിൽ ഏകാഗ്രീകരിക്കാൻ നമുക്ക് ഏകാഗ്രത കിട്ടും. അത് അങ്ങനെ വരുന്ന ആ ഘട്ടം ഉണ്ടല്ലോ, ആ തലം, അതാണ് യോഗം എന്ന് അതിനെയാണ് പറയുന്നത്. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത അല്ലെ. ഭഗവാന്റെ നിർദ്ദേശങ്ങള്, അതിൽ നിന്നൊക്കെ നമ്മള് സന്ദേശം ഉൾക്കൊണ്ടിട്ട് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. അപ്പോഴാണ് നമ്മൾക്ക്, അതാണ് യോഗം. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്. ഭഗവാനുമായിട്ട് കണക്റ്റിംഗ് വിത്ത് ഗോഡ് ആണ് അല്ലെ യോഗം. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാൻ യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി. ഇപ്പോ നമ്മൾ ഒന്നുകില് കൃഷ്ണസേവകനാവുക, അതല്ലെങ്കിലോ കൃഷ്ണഭക്തരുടെ സേവകനായാലും മതി. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാൻ യോഗയുക്തനായി പ്രവർത്തിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന്. 49 ആരോ വായിക്കണേ? ഹരേ കൃഷ്ണ. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണാഫലഹേതവ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ജുഗുപ്സാവഹമായിട്ടുള്ള കർമ്മങ്ങള് അല്ലെ, ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവത്തിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഫലകാമനയോടെ കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ ഹരേ കൃഷ്ണ. അങ്ങനെയൊക്കെ കാമനകളോടെ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ ഒന്നും കർമ്മം ചെയ്യരുത്. ഭക്തിയുത സേവനത്തോടെ വേണം അല്ലേ, ഭഗവാന്റെ ആ സംതൃപ്തിക്കായിട്ട് ആ ബോധത്തോടെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കണം. അങ്ങനെ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവര് കൃപണരാണ്. പക്ഷേ ശ്രേയസ് ആഗ്രഹിക്കുന്നവര് കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ, ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവമില്ലാതെ, സ്വാർത്ഥ താല്പര്യത്തിനല്ലാതെ വേണം ചെയ്യാൻ. ഭഗവാനായിക്കൊണ്ട്, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിക്കൊണ്ട് ചെയ്യണം. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസത്വമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രമേ ഏർപ്പെടുന്നു. ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം. ഭഗവാന്റെ ദാസരാണ് നമ്മൾ അല്ലെ. അത് മനസ്സിലാക്കി കഴിഞ്ഞാല് നമ്മൾ ഭഗവാന് എപ്പോഴും സേവനം ചെയ്യും. ഭഗവാന്റെ ഹിതത്തിനായിട്ട് വേണം നമ്മുടെ കർമ്മം ചെയ്യാനെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ശരിയായ പ്രവർത്തന മണ്ഡലം എന്താണ്? ഭക്തിയുത സേവനാണ്. അതിനാണ് പ്രത്യേകിച്ചും നമുക്ക് മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്. കൃഷ്ണാവബോധപൂർവകമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. അപ്പോ ജീവിത വിജയം കൈവരിക്കാനുള്ള എന്താ മാർഗം? ഭഗവാനെ കുറിച്ച് അറിയാം അല്ലെ. അങ്ങനെ ആ പൂർണ്ണമായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയിട്ട് ഭക്തിയുത സേവനം നിർവഹിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ കർമ്മമണ്ഡലത്തില് ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനായിക്കൊണ്ട്, ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട്, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യുക മാത്രമേ ചെയ്യണ്ടൂ. 50 ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാദ്യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം.
അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. എന്താണ് യോഗ? കർമ്മ സുകൗശലം എന്നാ പറഞ്ഞേക്കണത്. കർമ്മകുശലത, ഒരു ചെറിയൊരു ടെക്നിക്ക് പ്രയോഗിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, അത്രേ വേണ്ടൂ. അപ്പൊ നമ്മള് വിജയിക്കും. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെ ചെയ്യുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലത് കർമ്മഫലങ്ങളും ചീത്ത കർമ്മഫലങ്ങളും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് യോഗത്തിനായിട്ട് യത്നിക്കുക, കർമ്മം യോഗമാക്കി ചെയ്യുക, അല്ലേ? കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എല്ലാം യോഗമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുക, അതാണ് ഒരു കർമ്മകുശലത. നമുക്ക് ആർക്കും കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. പക്ഷെ അതൊരു ചെറിയൊരു ടെക്നിക്കോട് കൂടി ചെയ്യുക, ഒരു കുശലതയോട് കൂടിയിട്ട് ആ കർമ്മം ചെയ്താൽ മാത്രം മതി. അപ്പൊ നമുക്ക് നന്മ തിന്മകള് അല്ലെങ്കിൽ പാപപുണ്യങ്ങള് ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്ന്. ഇപ്പൊ ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുക, ആ കർമ്മത്തിന് പാപമോ പുണ്യമോ ഇല്ല. അങ്ങനെ നമ്മൾ ചെയ്യാൻ ആ കുശലതയോടെ, ആ ഒരു സംഗതി മനസ്സിലാക്കിയിട്ട് ഒരു കുശലതയോടെ നമ്മൾ കർമ്മം ചെയ്യുക, അത്രേ ചെയ്യണ്ടു. ഒരു ചെറിയൊരു ടെക്നിക്ക് പ്രയോഗിച്ചാൽ മാത്രം മതിയെന്നേ. സർവവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. എങ്ങനെയാ ഈ ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവുക? ചെറിയൊരു ടെക്നിക്ക് അല്ലേ? സർവവിധേനയും ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യുക. അപ്പൊ നമുക്ക് ജനിമൃതികളിൽ നിന്നും കർമ്മപ്രതികരണങ്ങളിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാൻ സാധിക്കും. അത്രേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ, അല്ലേ? ഭഗവാന് സ്വയം ആത്മസമർപ്പണം. കർമ്മ ഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. എന്താ ഉപദേശിച്ചു കൊടുത്തത്? കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് എന്താ വേണ്ടത്? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക, അല്ലേ? സർവവിധയും ഭഗവാന് ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് എല്ലാ കർമ്മങ്ങളും കർത്തവ്യം എന്ന നിലയില് അനുഷ്ഠിക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. 51 കർമ്മജം ബുദ്ധിയുക്താഹി. ചൊല്ലു. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്താഃ പദം ഗച്ഛന്ത്യനാമയം. ഹരേ കൃഷ്ണ. സൂപ്പറായിണ്ടല്ലോ. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരൻ പഠിച്ചതാണ്. അങ്ങനെ വേണം. അങ്ങനെ സ്വയം ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക, അത് നല്ല കാര്യം. അപ്പൊ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ ഭക്തന്മാര് ഈ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവും. എങ്ങനെയാണ് മുക്തരാവുക കർമ്മഫലങ്ങളിൽ നിന്ന്? ഭക്തന്മാര് ഋഷീശ്വരന്മാരൊക്കെ എങ്ങനെയാ ചെയ്യണേ? അവര് ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയാണ്. അത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ നമ്മള് ഈ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവും. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഈ ക്ലേശങ്ങളൊക്കെ എങ്ങനെയാണ്? മുൻ ജന്മങ്ങളിൽ നമ്മളുടെ കർമ്മഫലം, അതാണ് നമ്മളെ ഇവിടെയൊക്കെ കൊണ്ടെത്തിക്കണത്. അപ്പോ ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. പിന്നെ ഒരു താപത്രയങ്ങളില്ല, ജന്മ മൃത്യു ജരാവ്യാധികൾ എന്നുള്ള ക്ലേശങ്ങൾ ഉണ്ടാവില്ല, അല്ലേ? ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മളുടെ ജീവിതം നമ്മൾ സഫലമാക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ യോഗ്യത ഉണ്ടാവുക. 52 ആരോ വായിക്കുക? ഹരേ കൃഷ്ണ. യദാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തദാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതുസ്യ ച. ഹരേ കൃഷ്ണ. നന്നായിട്ടുണ്ട്. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനായിത്തീരും. അപ്പോ ഈ യഥാതേ മോഹകലിലം, ആ വ്യാമോഹമാകുന്ന ആ വനം ഉണ്ടല്ലോ, ആ വനം, ആ വ്യാമോഹമൊക്കെ മാറുമ്പോഴ് നിനക്ക്
ഈ ഭൗതികതയില് ഈ പലതും കേട്ടും കണ്ടും നമ്മൾ വന്നു അല്ലേ? ഇനി എന്താണ് അറിയേണ്ടത് എന്നൊക്കെ അതിനെ കുറിച്ചൊക്കെ ഉദാസീനനാവും. ഈ ഭൗതികതയ്ക്ക് നമ്മൾക്ക് ഒന്നും സുഖം തരാൻ കഴിയില്ല അല്ലെ? അതിനൊക്കെ നശ്വര സ്വഭാവമാണ്, അതെല്ലാം നശിക്കുന്നതാണ്. ശാശ്വതനായിട്ട് ഒന്നേ ഉള്ളൂ, ആ പരമസത്യം, ആ ഭഗവാൻ എന്നുള്ള സത്യം അല്ലെ? അതിനെ മുറുക്കെ പിടിച്ചാൽ മാത്രമേ നമുക്ക് സുഖമുണ്ടാവുള്ളൂ. അല്ലാതെ ഈ നശിച്ചു പോണ ഈ ഭൗതികമായിട്ടുള്ള ഈ പ്രാപഞ്ചികതയെ ഒക്കെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാല് ഒരിക്കലും നമുക്ക് സുഖമുണ്ടാവാൻ പോണില്ല. 53 വായിച്ചോളൂ. പ്രതിപന്നാദേ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവജല ബുദ്ധി തഥാ യോഗമവാപ്സ്യസി. ഹരേ കൃഷ്ണ. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ, അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. ഇപ്പോ ഈ വേദങ്ങളിലെ അലങ്കൃത വാക്യങ്ങൾ എന്നാണ് പറയണത്. അലങ്കൃത വാക്യങ്ങൾ ഏതൊക്കെയാണ്? ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ പറയുന്നുണ്ട് അല്ലെ? കാമനകൾക്കനുസരിച്ച് ഫലം തരുന്ന കർമ്മങ്ങൾ പറയുന്നുണ്ട്. യാഗങ്ങള്, പുത്രകാമേഷ്ടി യാഗം എന്നൊക്കെ, പുത്രൻ ഉണ്ടാവാൻ അല്ലെ? അതുപോലെ സ്വർഗപ്രാപ്തിക്കായിട്ടുള്ള പല പല കർമ്മങ്ങള്, ഇതൊക്കെ വേദത്തിലെ കർമ്മകാണ്ഡത്തിൽ പറയുന്നുണ്ട്. അപ്പോഴതാ പറയണേ, ഈ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ നമ്മൾ ചെയ്യണം. ആത്മസാക്ഷാത്കാരത്തില് ആയിട്ട് അതിനായിക്കൊണ്ട് ഭഗവത് സേവന നിരതരായിട്ട് അതിൽ ദൃഢവിശ്വാസത്തോടെ ഉറച്ചു നിൽക്കണം. അപ്പോഴാണ് ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞ ആള് എന്ന് പറയാ. ആ വ്യക്തിയെ ആണ് പറയാൻ കഴിയുക. അല്ലാതെ ഈ ഭൗതിക സുഖങ്ങൾക്ക് അതല്ലെങ്കിൽ സ്വർഗപ്രാപ്തിക്കായിക്കൊണ്ട് ഈ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടരുത്. അത് നമ്മൾക്ക് ശ്രേയസിനെ തരുന്നതല്ല. പിന്നെന്താ ശ്രേയസിനെ തരുന്നത്? ആത്മസാക്ഷാത്കാരം വേണം അല്ലേ? ഭഗവാനെ അറിയണം, ഭഗവാനോട് ചേരണം. അതിനായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണോ ആ തപശ്ചര്യയോടെ നമ്മൾ ജീവിക്കുക, സാധനകള് അനുഷ്ഠിക്കുക. അങ്ങനെയുള്ള ദൃഢനിശ്ചയത്തിൽ ഉറച്ചു നിൽക്കുന്ന ആ വ്യക്തി ദിവ്യ അവബോധം കൈവരിച്ചു കഴിഞ്ഞവൻ ആകുന്നു. 54 വായിച്ചോളൂ. ഇദപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ ഇദദീം കിം പ്രഭാഷേത കിമാസീത പ്രജേത കിം. ഹരേ കൃഷ്ണ. എല്ലാവരും എങ്ങനെയെങ്കിലും ഒക്കെ ചൊല്ലാൻ പഠിച്ചോളൂ കേട്ടോ എല്ലാവരും. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യ അവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? ഇപ്പൊ ആത്മസാക്ഷാത്കാര ദിവ്യ അവബോധത്തിൽ സ്ഥിതനായിട്ടുള്ള ഒരാള് എന്ന് ഭഗവാൻ പറഞ്ഞു. ആ വ്യക്തിയാണ് ശ്രേയസിലേക്ക് വരിക എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അർജുനന് സംശയമായി. ചോദിക്കുകയാണ്, ഈ ദിവ്യ അവബോധസ്ഥിതൻ എന്ന് പറഞ്ഞ ആ വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? സംസാരം, ഇരിപ്പ്, നടപ്പ് ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുക? അതുപോലെ അനുകരിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ് അർജുനൻ. 55 വായിച്ചോളൂ. ശ്രീ ഭഗവാനുവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടാ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? പ്രജ്ഞ ഉറച്ച ഒരാള്. അതാരാണ്? ഭഗവാൻ പറഞ്ഞു തരാണ്. മനസ്സ് സങ്കല്പിക്കുകയാണ് അല്ലെ ഓരോന്ന്. അങ്ങനെ ചെയ്താൽ എനിക്ക് സുഖം ഉണ്ടാവും. ആ സുഖത്തിന്റെ പിന്നാലെ നല്ല നല്ല കാഴ്ചകൾ കാണുക, നല്ല നല്ല പദാർത്ഥങ്ങൾ ആസ്വദിക്കുക, അങ്ങനെയൊക്കെയുള്ള ഇന്ദ്രിയ കാംക്ഷകള് നാനാവിധത്തിൽ ഉണ്ടാവും. അതിനെയൊക്കെ ത്യജിക്കാൻ സാധിക്കുക. അപ്പോഴാ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുക.
അല്ലെങ്കിൽ ആയിരം ആയിരം ആഗ്രഹങ്ങൾ ഇങ്ങനെ മനസ്സിൽ കുന്നുകൂടും അല്ലേ? അതിനെ ത്യജിക്കാൻ സാധിക്കണം. അപ്പോഴാ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുക. അപ്പൊ ആത്മാവിൽ തന്നെ നമുക്ക് സംതൃപ്തി അടയാൻ സാധിക്കും അല്ലെ? ഉള്ളിൽ തന്നെ, നമ്മുടെ ഉള്ളിലുണ്ട് ഈ സന്തോഷം, സുഖം, സമാധാനം, സ്നേഹം, കരുണ, ഇങ്ങനെയുള്ള എല്ലാ ദൈവിക ഗുണങ്ങളും നമ്മളുടെ അകത്തുണ്ട്. പക്ഷെ അതൊക്കെ ഈ മായ കൊണ്ട് മൂടിക്കിടക്കുകയാണ് നമ്മുടെ ഈ ആഗ്രഹങ്ങളെ കാരണത്താല്. അപ്പൊ അതൊക്കെ ത്യജിച്ചു കഴിഞ്ഞാലാണ് മനസ്സ് ശുദ്ധീകരിക്കപ്പെടുക. അപ്പോഴാണ് നമുക്ക് അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ അറിയാൻ സാധിക്കുക, ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളാൻ സാധിക്കുക. അങ്ങനെ ഉള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറയാണ്. 56 വായിച്ചോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. വായിച്ചോളൂ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ദുഃഖേഷനുദിഗ്നമനാ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധാസ്ഥിതധീർമുനിരുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഇപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ നമുക്കറിയാം. താപത്രയം എന്ന് പറയും. ഏതൊക്കെയാണ്? ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം. അങ്ങനെയുള്ള താപത്രയങ്ങൾ എന്ന് പറയും ത്രിവിധ ക്ലേശങ്ങൾക്ക്. ഇതൊക്കെ നമുക്ക് ഉണ്ടാവും. ആർക്കും അതിൽ നിന്നും മോചനം ഇല്ല. അതൊക്കെ ഉണ്ടാവും മനുഷ്യ ജീവിതമാവുമ്പോ. അപ്പോ അതിലൊന്നും മനസ്സ് പ്രക്ഷുബ്ധമാവാതെ നോക്കുക. സുഖത്തിൽ അമിതമായിട്ട് തുള്ളിച്ചാടൊന്നും വേണ്ട. അതുപോലെ ആസക്തി, ഭയം, ക്രോധം ഇതിൽ നിന്നൊക്കെ മുക്തി കിട്ടാനുള്ള ട്രെയിനിങ് കൊടുക്കുക ഇന്ദ്രിയങ്ങൾക്കൊക്കെ. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. 57. യർവത്രാനഭിസ്നേഹസ്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ആർക്കാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുക? അതാണ് ഇവിടെ പറയുന്നത്. ഈ ഭൗതിക ലോകത്തില് തനിക്ക് പലതും ലഭിക്കും. നല്ലതോ ചീത്തയോ ആയതൊക്കെ പലതും ലഭിക്കുന്നുണ്ട്. അതിനാല് ഒന്നും ബാധിക്കപ്പെടാതിരിക്കുക. ചിലത് നല്ലത് കിട്ടുമ്പോ അതിനെ പുകഴ്ത്തുക, എന്താ മോശം കിട്ടുമ്പോ പുച്ഛിക്കുക, നിന്ദിക്കുക. ഇതൊന്നും ചെയ്യാതെ സമനിലയോടെ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തില് ഉറച്ചു നിൽക്കുന്ന ആള്. ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മതിന്മകളുടെ ബാധ ഏൽക്കാതെയുള്ള ഭക്തനെ കൃഷ്ണാവബോധം ഉറച്ചവൻ എന്ന് പറയും. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള, കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധത്തെ സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കും. ഇപ്പോ സമാധിയിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനായിരിക്കണം അല്ലേ? ദ്വന്ദ്വാതീതനായിരിക്കും, ഗുണാതീതനായിരിക്കും, മായാതീതനായിരിക്കും. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാനിൽ മാത്രമാണ് ആസക്തി ഉണ്ടാവുള്ളൂ, വേറെ ഒന്നിനോടും ആസക്തി ഉണ്ടാവില്ല. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ഉദാഹരണം ആമയെയാ തന്നിരിക്കണേ. ആമ ആവശ്യമുള്ളപ്പോഴൊക്കെ അവയവങ്ങൾ പുറത്തോട്ടും അകത്തോട്ടും ഒക്കെ ആക്കും അല്ലെ? അതേപോലെ വേണം ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കണം അല്ലെ? ഭൗതികതയില് നമുക്ക് ചുറ്റുമുള്ള പല പല വിഷയങ്ങളിലേക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ ആസക്തരാവുകയാണ് അല്ലെ? കടന്നു ചെല്ലാണ്. അപ്പൊ അവയൊക്കെ പിൻവലിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. ഒരു ആത്മജ്ഞാനി അല്ലെങ്കിൽ ഒരു ഭക്തൻ എന്താണ്? പലതും കാണും അല്ലേ ഈ നമ്മുടെ ചുറ്റും, അതിലൊന്നും ശ്രദ്ധ കൊടുക്കില്ല. ഭഗവാനിലല്ലാതെ മറ്റൊന്നിലും ശ്രദ്ധ ഉണ്ടാവില്ല.
സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. ഇപ്പോ പല സുഖ അന്വേഷണങ്ങൾ നമുക്കുണ്ട് അല്ലെ. അങ്ങനെ ചെയ്താൽ സുഖം ഉണ്ടാവും, ഇങ്ങനെ ചെയ്താലാണ് സുഖം ഉണ്ടാവുക എന്നൊക്കെ. പക്ഷെ വിധി നിഷേധങ്ങളെ നമ്മള് തെറ്റിക്കും. അപ്പോള് യമനിയമങ്ങള് അല്ലെ, ഇന്നത് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാതിരിക്കണം അല്ലെ, നിയത കർമ്മങ്ങൾ ചെയ്യും വേണം. അങ്ങനെ ആ വിധിയും നിഷേധവും മനസ്സിലാക്കിയിട്ട് അതിനെ അനുസരിച്ച് ജീവിക്കണം. അങ്ങനെ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇവിടെ ആമയുടെ ഉദാഹരണം നമുക്ക് കാട്ടിത്തന്നു അല്ലെ. കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു സന്ദർഭങ്ങളിലോ ഉൾവലിക്കും. അപ്പോ ഭക്തൻ എന്താ ചെയ്യാ? ഒരു ജ്ഞാനി, യോഗി, സ്ഥിതപ്രജ്ഞൻ എന്താ ചെയ്യാ? ഇന്ദ്രിയങ്ങളെ എല്ലാത്തിനെയും ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. ഈ ഇന്ദ്രിയങ്ങൾ ഉണ്ടല്ലോ, ആനയുടെ പോലെയാ അല്ലെങ്കിൽ കുരങ്ങന്റെ പോലെയാ അല്ലെ. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്തിലെങ്കിലും ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കണം ഇന്ദ്രിയങ്ങൾക്ക്. അപ്പൊ ഈ ആന പോകുമ്പോൾ എന്താ ചെയ്യാ അല്ലെ? ആനയുടെ കയ്യിൽ ഒരു പട്ട കൊടുക്കും, ഇല്ലേ വെച്ചാലോ അപ്പുറത്തെ തെങ്ങിന്റെ പട്ട പിടിക്കും, ഇപ്പുറത്തെ ഒരു മാവിന്റെ കൊമ്പ് ഉണ്ടെങ്കിൽ അത് ഒടിക്കും അല്ലെ, നടന്നു പോണ വഴിയിലൊക്കെ. അപ്പോഴും പാപ്പാൻ എന്ത് ചെയ്യും? ആദ്യം തന്നെ ഒരു പട്ട എടുത്ത് കയ്യിൽ കൊടുക്കും, ആ തുമ്പിക്കൈയിൽ അത് പിടിച്ചാ പിന്നെ നേരെ നടന്നോളും. അതുപോലെ ഈ ഇന്ദ്രിയങ്ങൾ വെറുതെ ഇരിക്കില്ല. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ നിയോഗിക്കണം. അതല്ലെങ്കിൽ ഈ ഇന്ദ്രിയങ്ങൾ വേണ്ടാത്ത ആസക്തിയിലേക്കൊക്കെ കടന്നു ചെല്ലും. അതാണ് നമ്മള് നിയന്ത്രിക്കണം എന്ന് പറയണേ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അങ്ങനെ കൃഷ്ണാവബോധമുള്ളവര് ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തും, മറ്റു സന്ദർഭങ്ങളിലൊക്കെ ഉൾവലിക്കും. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായിട്ട് അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തത്തെ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാവുന്നു. എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞനാവുക എന്നാണ്. വിഷയസുഖങ്ങളോട് താല്പര്യമൊക്കെ ഉണ്ടാവും അല്ലേ നമ്മൾ മനുഷ്യനാവുമ്പോ. അങ്ങനെ നിലനിൽക്കുകയാണെങ്കിലും ഈ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം ശീലിച്ചു വരണം. അങ്ങനെ ഒരു ദിവസം കൊണ്ടൊന്നും സാധ്യമാവില്ല. അതിന് കുറെ നാളത്തെ പരിശീലനം ആവശ്യമായിട്ട് വരും. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാവുന്നു. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണം കുറേശ്ശെ പാലിച്ചിട്ട് ഫുള്ളി കൺട്രോൾ കിട്ടും. അങ്ങനെ വരുമ്പോഴാണ് മറ്റുള്ള ആസക്തിയിൽ നിന്നൊക്കെ ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് ഭഗവത് സേവന നിരതമാവാൻ സാധിക്കുക. അപ്പോഴാണ് ഉന്നതമായിട്ടുള്ള രുചിയാണത്. ആ ഒരു സുഖം അറിഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈ ഭൗതികതയിലുള്ള സുഖമൊക്കെ എത്ര തുച്ഛമാണ്, നിരർത്ഥകമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ അനുഭവിക്കുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കാൻ സാധിക്കില്ല. ഇന്ദ്രിയ സുഖങ്ങളെയൊക്കെ ഒഴിവാക്കാൻ ഭഗവാനിൽ ആശ്രയം നേടിയാൽ മാത്രമാണ് സാധിക്കുക. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. അപ്പോ കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനം ഉണ്ടാവുമ്പോ അല്ലെ, ഒറ്റ ദിവസത്തിലല്ല നമ്മള് ടോപ്പിലെത്തുന്നത്, കുറേശ്ശെ ആയിട്ടാ. അപ്പോ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വേളയില് ഭഗവാന്റെ കുറേശ്ശെ രുചി ഭഗവാനിലേക്ക് വരും. ഭഗവാന്റെ ആ നാമം, രൂപം എല്ലാം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അങ്ങനെ ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൗതിക പദാർത്ഥങ്ങളിൽ ഒന്നും ഒട്ടും ആസ്വാദനം ഉണ്ടാവില്ല, ഇഷ്ടം ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. യദോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിത ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭമന. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പോ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അടങ്ങിയിരിക്കണതല്ല അല്ലേ, കരുത്തുള്ളതാണ് അത്.
അപ്പൊ എന്താ ചെയ്യണ്ടേ? അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കും തോറും വിവേകിയാണെങ്കിൽ പോലും ബലാത്കാരേണ നമ്മൾ വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യണത് ആസക്തിയിലേക്ക് എല്ലാ ഇന്ദ്രിയങ്ങളെയും. പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. ആ ഭക്തിയുടെ ബീജമുണ്ടല്ലോ, ഭക്തി ലതാ ബീജം നമ്മുടെ ഉള്ളിൽ അങ്കുരിച്ച് തുടങ്ങെങ്കിലും വേണം. അപ്പോഴാണ് നമുക്ക് ഈ നിയന്ത്രണമൊക്കെ സാധിക്കുള്ളൂ. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കണം, അല്ലേ? ഏന കേന പ്രകാരേണ മനകൃഷ്ണേ നിവേശയേത് എന്ന് നമ്മൾ എപ്പോഴും വിചാരിക്കണം, അല്ലേ? എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുക. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിനു മുമ്പിൽ അനാസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ട അനുഭൂതി അത്രേ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറയുന്ന അനുഭൂതി അത് കുറച്ചൊന്ന് രുചിക്കാൻ സാധിച്ചാല് നമുക്ക് മനസ്സിലാവും ഈ ഭൗതിക ഭോഗങ്ങളൊക്കെ വളരെ മോശമായതാണ് എന്ന് മനസ്സിലാവും. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരു അനുഭവമാണത്. ഇപ്പൊ നമ്മള് പട്ടിണിയില, അല്ലെ? നമുക്ക് വേണ്ടതല്ല നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ആത്മീയ ദാരിദ്ര്യാണ് നമ്മൾക്ക് ഇപ്പൊ ഉള്ളത്. അത് ഒരിക്കലും നമ്മള് അനുഭവിച്ചു കഴിഞ്ഞാല് നമ്മള് എന്താ ചെയ്യാ? ഈ വിശക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും കിട്ടിയാലും മതി. പക്ഷെ പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങള് കിട്ടിയാലോ നല്ലൊരു അനുഭവമാണ്, അല്ലെ? ആസ്വാദ്യതയാണ്. അതുപോലെയാണ് ഭഗവാനില് ഉള്ള ആ രുചി, ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള് ഇതൊക്കെ ഒരു അല്പമെങ്കിലും ആസ്വദിക്കാൻ സാധിച്ചാല് ആ ആസ്വാദ്യത, ആ പരമാനന്ദം വേറെയാണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ രാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയല്ലോ. സവൈ മനകൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ എന്നാണ് ഭാഗവതത്തിലെ വരികള്. അത് നമുക്കറിയാം. അംബരീഷ് മഹാരാജാവിന്റെ കഥ എല്ലാവർക്കും അറിഞ്ഞൂടെ? അറിയില്ല മാതാജി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് കഴിഞ്ഞ ലെവലില് പറഞ്ഞില്ല, അല്ലെ? ഹരേ കൃഷ്ണ. ഇപ്പൊ അംബരീഷ് മഹാരാജാവ് ഭാഗവതത്തിലെ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഭാഗമാണ്. അതില് അംബരീഷ് മഹാരാജാവ് പ്രജകളെയൊക്കെ പുത്രനിർവിശേഷം പരിപാലിച്ചു വരുന്ന ഒരു രാജാവാണ്, ചക്രവർത്തി ആയിരുന്നു അദ്ദേഹം. സപ്തദ്വീപങ്ങളുടെ അധിപനാണ്. വലിയ ചുമതലകളാ, കുറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. എന്നാലും ഭഗവത് സേവന നിരതനാണ്. ഒരു സെക്കൻഡ് പോലും ഭഗവാനെ മറക്കില്ല. അങ്ങനെയുള്ള ആ സേവനം കണ്ണുകൊണ്ട് ഭഗവത് രൂപങ്ങൾ കാണാൻ കണ്ണ് ഉപയോഗിക്കുക. അതുപോലെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിനായിട്ട് കൈകൾ കൊണ്ട് ഭഗവാന്റെ ക്ഷേത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക. അതുപോലെ ഭഗവത് പ്രദക്ഷിണം ചെയ്യാനായിട്ട് കാലുകൾ ഉപയോഗിക്കുക. അങ്ങനെ എല്ലാ ശരീരം കൊണ്ട് എല്ലാം ഏതു വിധമൊക്കെ ഭഗവത് സേവനം സാധ്യമാവുമോ അതെല്ലാം ചെയ്യും, എത്ര ചുമതലകൾ ഉണ്ടെങ്കിലും. അങ്ങനെയുള്ള ഒരു പരമഭക്തനായിട്ടുള്ള ആ മഹാരാജാവിന്റെ സംരക്ഷണത്തിനായിട്ട് ആ ഭഗവാൻ ഭക്തവത്സലനാണ്, അല്ലെ? ആ ഭക്തവത്സലനായ ഭഗവാൻ തന്റെ സ്വന്തം ചക്രം പോലും അംബരീഷ് മഹാരാജാവിന്റെ സുരക്ഷയ്ക്കായിട്ട് നീക്കിവെച്ചതായിരുന്നു. ഒരിക്കല് ദുർവാസ മഹർഷി ഇദ്ദേഹം പ്രിയ പത്നി ഒരുമിച്ചിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ദ്വാദശി വ്രതം അനുഷ്ഠിക്കുകയാണ്. അപ്പൊ എല്ലാ മാസവും 2 ദ്വാദശികൾ ഉണ്ടാവും, ഏകാദശി കഴിഞ്ഞ് പിറ്റേന്ന്. അപ്പൊ പാരണ വീട്ടുന്ന ലാസ്റ്റ് ദ്വാദശി നോറ്റു, വ്രതം എടുത്തു. അത് കഴിഞ്ഞിട്ട് പാരണയുടെ സമയം വന്നു. പാരണ എന്ന് വെച്ചാല് വ്രതാന്ത ഭോജനം എന്നാണ്. വ്രതാന്ത ഭോജനം ഒരുപാട് സദ്യ ഒന്നും കഴിക്കില്ല, ഒരു തുള്ളി ജലം ആണ് കഴിക്കുക. പാരണ വീട്ടുക എന്നാ പറയാ. അപ്പൊ അങ്ങനെ അതിനൊരു സമയമുണ്ട്, ആ സമയത്ത് തന്നെ ചെയ്യണം. അപ്പോ രാജാവ് ഇങ്ങനെ പാരണയുടെ സമയമാവാൻ വേണ്ടി നിൽക്കണ നേരത്താണ് ദുർവാസ മഹർഷി കുറെ പരിവാരങ്ങളും ശിഷ്യഗണങ്ങളുമായിട്ട് വരുന്നത്. അപ്പോഴ് സന്തോഷായി, ഇത്രയും മഹാത്മാവായ ഒരാളാണല്ലോ എൻ്റെ അടുത്തേക്ക് വന്നത്.
എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സൽക്കരിച്ചിരുത്തി. നമുക്ക് പാരണ കഴിക്കാം മഹർഷേ എന്ന് പറഞ്ഞ് അപ്പൊ പറഞ്ഞു, അല്ല, ഞാൻ ദൂരെ യാത്രയൊക്കെ കഴിഞ്ഞു വരികയാണ്, സ്നാനം വേണം. ഓ ശരി പറഞ്ഞു, സ്നാനത്തിനായിട്ട് പോയി. അങ്ങനെ വരുന്നില്ല. കുറേ സമയം വെയിറ്റ് ചെയ്തു, എന്നിട്ടും വരുന്നില്ല. അപ്പൊ പാരണയുടെ സമയം, മുഹൂർത്തം അതിക്രമിക്കുകയാണ്. അപ്പൊ അവിടെ ആചാര്യൻ പറഞ്ഞു, ഒരു തുള്ളി ജലമല്ലേ, അത് കഴിച്ചോളൂ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അതിഥിയെ മാനിക്കാത്തതാണ് എന്നൊന്നുള്ള കംപ്ലൈന്റ് വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പാരണ കഴിച്ച് ആചമനം ചെയ്യുമ്പോ അഴയ്ക്കും ദുർവാസ മഹർഷി വന്നു. മനസ്സിലായി, ഞാൻ അതിഥിയായിട്ട് എന്നെ കൂട്ടാതെ പാരണ കഴിച്ചു എന്ന് പറഞ്ഞ് അപ്പോ ക്രുദ്ധനായിട്ട് തൻ്റെ ജട പറിച്ച് നിലത്തടിച്ചു. കൃത്തിക എന്നുള്ള ആ ഒരു രാക്ഷസി വരികയാണ്. തീ ഇങ്ങനെ തുപ്പിക്കൊണ്ടാ വരണേ, വായിൽ നിന്നിങ്ങനെ അഗ്നി ജ്വലിപ്പിച്ചു കൊണ്ടിട്ട് വന്ന് അംബരീഷ് മഹാരാജാവിന്റെ നേരെ വരികയാണ്, അംബരീഷ് മഹാരാജാവിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ അംബരീഷ് മഹാരാജാവ് ഒരു അടി പിന്നാക്കം പോലും വെച്ചില്ല, ഒന്നും ഭയപ്പെട്ടില്ല. കാരണം പരിശുദ്ധ ഭക്തനാണ് അല്ലേ, ഭക്തനറിയാം എന്ത് സന്നിഗ്ധ ഘട്ടത്തിലും ഭഗവാൻ ഉണ്ട് എൻ്റെ സുരക്ഷയ്ക്കായിട്ട്, എൻ്റെ സംരക്ഷണത്തിനായിട്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ ഈ കൃത്തിക ഇദ്ദേഹം രാജാവിന്റെ നേരെ വരുന്നത് കണ്ടപ്പോഴേക്കും ചക്രം ആക്റ്റീവായി. ചക്രം വന്ന് കൃത്തികയുടെ ശിരസ്സറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചക്രം നിൽക്കില്ല, നേരെ പോയി പറഞ്ഞയച്ച ആളുടെ അടുത്തേക്ക്, ദുർവാസാവിന്റെ നേരെ. ദുർവാസ മഹർഷി പേടിച്ചു ഓടി എവിടൊക്കെ ഓടി, ഈ ലോകം മുഴുവൻ ഓടിയിട്ടും പിന്നാലെ ഉണ്ട്. അപ്പോ ശിവന്റെ അടുത്തേക്ക് പോയി. അപ്പൊ ശിവനോട് പറഞ്ഞു, രക്ഷിക്കണേ പരമശിവ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എന്താ ഉണ്ടായേ? ചക്രം എന്താ എന്നെ നശിപ്പിക്കാൻ വരുന്നു. ചക്രാണോ? അത് എന്റെ അല്ല, വിഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു അല്ലേ. പരമശിവൻ ഒരിക്കൽ വിഷമൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇതിപ്പോ എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോയി. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ ഇതിന് ആളല്ല, എനിക്ക് ആവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണുവിന്റെ അടുത്തേക്ക് പോയി കാക്കല് വീണു. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ അംബരീഷ് മഹാരാജാവ്, അംബരീഷ് മഹാരാജാവിന്റെ യജ്ഞത്തിന് അന്ത്യത്തിലേക്ക് അങ്ങ് പോയിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അതെ, ഞാൻ ഒരു തെറ്റ് ചെയ്തു, ചക്ര എന്നെ നശിപ്പിക്കാൻ വരുന്നു, എന്നെ രക്ഷിക്കണം എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞു, അതോ, ചക്ര ഇപ്പൊ എന്റേതല്ല, എൻ്റെ ഒരു ഭക്തനുണ്ട് അംബരീഷ്, ആ അംബരീഷിന്റെയാണ് ഇപ്പൊ ചക്രം. ഇപ്പൊ ചക്രം എൻ്റെ കൺട്രോളിലല്ല, എൻ്റെ കസ്റ്റഡിയിലല്ല, പിന്നെ ഞാൻ എങ്ങനെയാ അത് നിയന്ത്രിക്കുക, എന്നെ കൊണ്ട് സാധിക്കില്ലല്ലോ എന്ന് പറയും. അപ്പൊ ഒരു കാര്യം ചെയ്യൂ, അംബരീഷിനെ തന്നെ നിങ്ങൾ ആശ്രയിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ ദുർവാസ മഹർഷി ഓടി അംബരീഷ് രാജാവിന്റെ കാക്കൽ വന്ന് വീഴാണ്. അപ്പൊ മഹാരാജാവിന് അങ്ങോട്ട് സങ്കോചായി, ഇത്രയും മഹാത്മാവായിട്ടുള്ള ഇത്രയും ദുർവാസ മുനി എന്റെ കാൽക്കൽ വീഴോ എന്ന് പറഞ്ഞിട്ട് പറയാണ്, രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ പറയാണ്, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത്ര നാളും എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുണ്യം കൊണ്ടെങ്കിലും ഈ ചക്രം ഈ ബ്രാഹ്മണനെ നശിപ്പിക്കാതിരിക്കട്ടെ എന്ന് ആ രാജാവ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ചക്രം അടങ്ങി. അങ്ങനെ തന്നെ നശിപ്പിക്കാൻ വന്നവരോട് പോലും ഒരു ഭക്തന് വിരോധമില്ല അല്ലേ, ശത്രുതയില്ല, പകയില്ല എന്ന് കാണിക്കാണ്. അങ്ങനെ ഈ ദുർവാസ മഹർഷി ലജ്ജിതനായി. അങ്ങനെ ഈ അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിക്ക് വേണ്ട സൽക്കാരങ്ങളും എല്ലാം കൊടുത്ത് സന്തോഷിപ്പിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് അംബരീഷ് മഹാരാജാവിന്റെ കഥ. അപ്പൊ ഒരു ഭക്തനെ ആർക്കും നശിപ്പിക്കാൻ പറ്റില്ല അല്ലെ. നമേ ഭക്ത പ്രണശ്യതി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഭക്തന് ഒരിക്കലും നാശം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. താനി സർവാണി സംയമ്യ യുക്ത ആസീതമത്പര വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നത് അവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അപ്പോ നമ്മുടെ അംബരീഷ് രാജാവിനെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം അല്ലെ, സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന്. അപ്പോ ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്ന ആള്. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ ജയം സാധ്യമല്ല.
ഉദാഹരണം മഹർഷി ദുർവാസാവ് ഇന്ദ്രിയ ജയമില്ലാതെ പെട്ടെന്ന് ക്രോധിതനായി അല്ലേ? ഇത്ര അറിവൊക്കെ ഉണ്ട്, വലിയ ജ്ഞാനിയാ, പക്ഷേ കോപം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അംബരീഷ മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകളും കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകളും ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങളും തദ്രൂപ ദർശനത്തിൽ കണ്ണുകളും ഭക്തന്മാരുടെ ശരീരസ്പർശനത്തിൽ സ്വദേഹവും തൃപ്പാദ അർച്ചനയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. കൃഷ്ണക്ഷേത്രങ്ങളിലുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അപ്പൊ എല്ലാം കൊണ്ടും അല്ലെ, ശരീരം കൊണ്ട് മുഴുവനും ഭഗവത് സേവനമാണ് ആ രാജാവ് എത്ര ഹരേ കൃഷ്ണ. ഹലോ, കേക്കാൻ വയ്യല്ലോ. കേൾക്കുന്നില്ലല്ലേ? ഞാൻ വിചാരിച്ചു എന്റെ നെറ്റ് പോയി. സൗണ്ടില്ലല്ലോ. മാതാജിയുടെ നെറ്റ് പ്രോബ്ലം ആയിരിക്കും. മറ്റുള്ളവരെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്, പക്ഷെ മാതാജി പറയുന്നത് കേൾക്കുന്നുണ്ട്. നെറ്റ് പ്രോബ്ലം ആയിരിക്കും. നമുക്ക് ചെയ്യാം. കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിന് ജോയിൻ ചെയ്യും. നെറ്റ് പ്രോബ്ലം ഉണ്ട്, ലെഫ്റ്റ് ആയി പോയതാ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ. മാതാജിക്ക് കേറാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലീവ് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാരും ലീവ് ചെയ്തോളൂ കേട്ടോ. നാളെ ക്ലാസ് ഇല്ല, ടെമ്പിൾ പ്രോഗ്രാം ആണ്. അത് ഗ്രൂപ്പിൽ അതിന്റെ ലിങ്ക് വരും. നമ്മുടെ ഈ ലിങ്ക് തന്നെയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് 2 മണി തൊട്ട് നമ്മുടെ പ്രോഗ്രാം ഉണ്ട്. അത് കഴിഞ്ഞ് 6 മണി തൊട്ട് ടെമ്പിളിലെ പ്രോഗ്രാം. എല്ലാം ഈ നമ്മുടെ ഈ ലിങ്കാണ്. ടെമ്പിളിലെ പ്രോഗ്രാമിന്റെ ലിങ്ക് ഗ്രൂപ്പിലിടും. ഹരേ കൃഷ്ണ. എല്ലാരും ലീവ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് മാതാജി. കേറാൻ പറ്റുന്നില്ല മാതാജിക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ലീവ് ചെയ്തോളൂ മാതാജി.